ആളുകളിൽ നിന്ന്. സദ്ഗമയ സത്സംഗ സമിതി, മോക്ഷാധ്യാത്മിക വിജ്ഞാനവേദി, ആലിക്കൽ ഭഗവതി ക്ഷേത്രം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പേരെ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്, വേദിയിലേക്ക്. അതവിടെ ആ ചൊല്ലുന്നതിനൊരു നേതൃത്വം നൽകുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. എല്ലാവരും ആചാര്യസ്ഥാനത്ത് ഇരിക്കേണ്ടവരാണ്. എന്നിരുന്നാലും അതിനു വേണ്ടിയിട്ട് മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദിയിൽ നിന്ന് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള ജയപ്രകാശ് മണ്ണാർക്കാട്, അദ്ദേഹത്തോട് വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നാരായണീയത്തെ സംബന്ധിച്ച് ഭാരതത്തിൽ നടന്ന ഒരു കോമ്പറ്റീഷൻ എന്ന് പറയാൻ പറ്റില്ല, ആചാര്യരെ നിശ്ചയിക്കുന്ന ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ചടങ്ങിൽ ആ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നേടിയ ഒരു മഹത് വ്യക്തിത്വം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നവനീതം നാരായണീയ സത്സംഗ സമിതിയുടെ ആചാര്യസ്ഥാനത്തുള്ളതാണ്. ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയാണ് സുമംഗല പട്ടാമ്പി. സുമംഗല ചേച്ചി വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ പുലാമന്തോളിൽ നിന്ന്, ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ധാരാളം പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയതിൽ നിന്ന് ഒരാൾ, അവിടെ കുറേ പേര് ആചാര്യസ്ഥാനത്തുള്ളവരാണ്, അതിൽ നിന്ന് ഒരാളെ വിളിക്കുക. സിന്ധു വന്നിട്ടുണ്ട്. സദ്ഗമയ സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്രയും ആളുകളെ എത്തിക്കുന്നതിന് മുൻകൈയെടുത്ത് അതിൻ്റെ മുഴുവൻ കോർഡിനേഷനും നടത്തിയിട്ടുള്ള ആളാണ് പ്രിയ സുരേഷ്, സദ്ഗമയ. അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമസ്കാരം. ഹരിനാമ കീർത്തനാലാപനം തുടങ്ങുകയായി. തത്വരസികൻ ശ്രീ പുളിക്കൽ പ്രസാദ് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള മാതൃസമിതി, നാരായണീയ സമിതി തുടങ്ങിയിട്ടുള്ള അമ്മമാരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഹരിനാമകീർത്തന ആലാപനം സമാരംഭിക്കുകയാണ്. ഹരിനാമകീർത്തനത്തെക്കുറിച്ചൊരു 2 വാക്ക്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ചിട്ടുള്ള ഹരിനാമകീർത്തനം സത്യത്തിൽ നമ്മൾക്കതിൻ്റെ വ്യാപ്തി അറിയുമോ, മലയാളികളായിട്ടുള്ള നമ്മൾക്കതിൻ്റെ വ്യാപ്തി അറിയുമോ എന്നുള്ളത് സംശയമാണ്. ശ്രീമദ് ദേവി ഭാഗവതത്തിൽ ഗായത്രി സഹസ്രനാമുണ്ട്. ഗായത്രി സഹസ്രനാമം, ഈ ഗായത്രി സഹസ്രനാമത്തിൻ്റെ ഏറ്റവും ലളിതമായ രൂപമാണ് ശ്രീമദ് ഹരിനാമകീർത്തനം. ഏതൊരാളാണോ അത് ചൊല്ലുന്നത് ആ ആളെ ഈശ്വരത്വത്തിലേക്ക് ഉയർത്താൻ ഗൂഢമായ മന്ത്രങ്ങളാൽ രചിതമായിട്ടുള്ളതാണത്. നമുക്കറിയാതെ തന്നെ നമ്മൾ ഗൂഢമന്ത്രങ്ങൾ, എല്ലാ മന്ത്രങ്ങളെ ഉപാസന ചെയ്യുന്നവർക്ക് ചിട്ടകളെ വിധിച്ചിട്ടുണ്ട് ആചാര്യന്മാർ. ഒരു ചിട്ടയും പാലിക്കാതെ തന്നെ നമുക്ക് ധൈര്യപൂർവം ചൊല്ലാൻ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ള അമൂല്യ നിധിയാണ് ഹരിനാമകീർത്തനം. നമ്മൾ ഹരിശ്രീ ഗണപതയേ നമ എന്നുള്ള ഒരു രീതിയിൽ അത് ആരംഭിച്ച് വരിക. അത്രയും ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ നമ്മളറിയാതെ ഹരിശ്രീ ഗണപതയേ നമ എന്നുള്ളത് ചൊല്ലിക്കഴിയുന്നുണ്ടാവും. അതുപോലെ ത്രികോണമായിട്ടും ചതുർഭുജായിട്ടൊക്കെ അക്ഷരങ്ങളെ വിന്യസിപ്പിച്ച് ശരിക്ക് ശക്തി പൂജയ്ക്ക് ഏറ്റവും ശക്തി നൽകുന്ന ഒന്നായിട്ട് ഹരിനാമകീർത്തനത്തെ ആക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊരു അറിവ് കുറവുള്ളവരെന്ന് തോന്നുന്ന മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് ബുദ്ധി ഉറയ്ക്കുന്നില്ല, അങ്ങനെയുള്ളവരെയൊക്കെ ഹരിനാമകീർത്തനം ചൊല്ലിക്കേൾപ്പിച്ചാൽ മാത്രം മതി, അത് തെളിഞ്ഞു വരും. ഏതൊരാളുടെയും ശക്തി ഉണർത്തിവിടാനുള്ള കഴിവ് ഹരിനാമകീർത്തനത്തിനുണ്ട്. ദൗർഭാഗ്യവശാൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രമോഷൻ അല്ലെങ്കിൽ അതിനെ ഉയർത്തൽ നമ്മുടെ മലയാളത്തിലില്ല. മലയാളിക്ക് പ്രബുദ്ധത സമ്മാനിച്ചത് ഹരിനാമകീർത്തനാണ്. ഭാഷയെ സംസ്കൃതത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ആചാര്യൻ ചിട്ടപ്പെടുത്തിയിട്ട് അത് ഓരോ ഘട്ടത്തിലും അത് ചൊല്ലുന്നവർക്കെല്ലാം ഈശ്വരത്വത്തിലേക്ക് ഉയരാനുള്ള വഴി അതിലൊരുക്കി വെച്ചിട്ടും ഇന്നും ആ ആചാര്യനെ വീണ്ടും രീതിയിൽ പൂജിക്കുന്നില്ല. അപ്പോൾ അത് നമ്മളിവിടെ മറികടക്കുകയാണ്. നമുക്ക് ഇങ്ങനെ ഒരു വേദി ഇവിടെ ഈ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് സാന്ദീപനി സാധനാലയം നമുക്ക് ഒരുക്കി തരുമ്പോൾ
ഇത് നമ്മൾ ഓരോരുത്തരും പ്രചരിപ്പിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, ഇപ്പോൾ സാന്ദീപനി സാധനാലയം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും മാറി ഹരിനാമകീർത്തനത്തെ നമ്മുടെ ഭവനങ്ങളിലും നാടുകളിലൊക്കെ വേണ്ടും വിധത്തിൽ പ്രചരിപ്പിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടെ ആചാര്യൻ്റെ പാദപൂജയായിട്ട് ഈ ഹരിനാമകീർത്തന ആലാപനത്തെ സമർപ്പിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. എല്ലാവർക്കും നന്മ ലഭിക്കട്ടെ. പരമാവധി നിവർന്നിരുന്ന് ശ്രദ്ധാപൂർവം അത് ചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗം ഗണപതയേ നമഃ. സം സരസ്വത്യേ നമഃ. ഗും ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഹരിനാമ കീർത്തനം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബദ മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കിലിഹ നാരായണായ നമഃ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാഖിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമഃ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവു മുര ചെയ്വതിന്നരുൾക നാരായണായ നമഃ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമഃ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുതകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വൽഭക്തി വർദ്ധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമഃ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്ദാദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സി നാരായണായ നമഃ. പച്ചക്കിളിപ്പവിഴ പാൽ വർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷടാധാരം കടന്നു വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജ സ്തമോ ഭേദരൂപ ഹരി നാരായണായ നമഃ. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു
മുക്തിക്കു തക്കൊരുപദേശം തരും ജനന മറ്റിടുമന്നവനു നാരായണായ നമഃ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതകിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമള വമ്പോരുഹാക്ഷ ഹരിനാരായണായ നമഃ. നക്ഷത്ര പങ്ക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷിഗണം ഗരുഡനെ കണ്ടു കൈത്തൊഴുതു രക്ഷിക്കയെന്നരുൾവു നാരായണായ നമഃ. മൽപ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തൽപ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠഗുരു വമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊരക്ഷരവുമോരോന്നിതൻ മൊഴിയിലമ്പോടു ചേർക്ക ഹരിനാരായണായ നമഃ. ആദ്യക്ഷരത്തിലുളവായിന്നിതൊക്കെയുമിതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യാക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമഃ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദുവഗ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവും മോർക്കായി വരേണമിഹ നാരായണായ നമഃ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമഃ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളൊരു കാലമുടനെന്നാകിലും വഴിയെ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവനു നല്ലു ഗതിക്കു വഴി നാരായണായ നമഃ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമഃ. ഋതുവായ പെണ്ണിനുമിരപ്പന്നുദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമഃ. രൗഘോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാവയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമഃ. ലുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതതിജന്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതല്ല ഹരിനാരായണായ നമഃ. ലോകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകോപ്പി വീണുടനിരക്കുന്നു നാഥനോടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമഃ.
എണ്ണൊന്നു രാമഹരിരാഗാതി പോവതിന് എണ്ണുന്നിതാറു പടി കേറി കടപ്പതിനു കണ്ണും മിഴിച്ചവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരിനാരായണായ നമഃ. ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമഃ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനെണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമധ ചൊവ്വോടൊരഞ്ചുമഭിരണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമഃ. ഒന്നിന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധമെത്തുന്നിതാർക്കുമൊരു ബോധം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ നാരായണായ നമഃ. ഓതുന്നു ഗീതകളിതെല്ലാം അതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമഃ. ഔദുംബരത്തിൽ മശകത്തിനു തോന്നുമതിൽ മീതേ കഥാഭി സുഖമില്ലെന്നു തത്പരിചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമഃ. അംഭോജ സംഭവനുമൻപോടു നീന്തിപത വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻ തേടി പാരമിവനമ്പോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമഃ. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നധ തടുത്തോരു നാൽവരെയും ഇപ്പോഴെ നൗമി ഹരി നാരായണായ നമഃ. കഷ്ടം ഭവാനയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീ വദശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനിതു മോർക്കാവതല്ല ഹരി നാരായണായ നമഃ. ഖഡ്വാങ്കനെന്നതരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമഃ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോട് നിൽപ്പതിനു പോരാ നിനക്കു ബലം ഔവാരിദൗദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമഃ. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയോടു ചെമ്മേ പറഞ്ഞു നിജപത്നിം പിരിഞ്ഞളവ് തന്നെ പിരിഞ്ഞു മഴുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമഃ. ജ്ഞാനം കണക്കയുടനഞ്ചക്ഷരങ്ങളുടെ യൂനം വരുത്തിയൊരു നക്തഞ്ചരിക്കുപത കൂനോരു ദാസിയെ മനോജാങ്കിയാക്കിയതു ഒന്നല്ലയാളു ഹരിനാരായണായ നമഃ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നു യുധി തേർപ്പൂട്ടി നിന്നു ബദ ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമഃ.
ഛന്നത്തമാർന്നു കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്ര തോന്നി ഹരിനാരായണായ നമഃ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമഃ. ധംകാരനാദമിവ യോഗീന്ദ്രരുള്ളിലുമിതോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീതിയിലുമൊന്നായി നിറഞ്ഞരുളുമാനന്ദരൂപ ഹരിനാരായണായ നമഃ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാ മോഹം നിമിത്തമതു പോകും പ്രകാരമതു ചേതസ്സിലാഗമമ നാരായണായ നമഃ. തങ്കം കുരംഗവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമഃ. ധായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേക ശ്രുതിങ്കലൊരു മിന്നൽ കണക്കയുമി ഏകാക്ഷരത്തിലൊരുമിക്കുന്ന പോലെയുമി ആകാശ സൂക്ഷ്മതനു നാരായണായ നമഃ. ദംഭാതിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേകനാടിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമഃ. ഡക്കാമൃദംഗ തുടിതാളങ്ങൾ കേട്ടനുഭവിക്കാമതിന്നിലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാലാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമഃ. നത്വാപരം പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതല്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരുന്നു മമ നാരായണായ നമഃ. തത്വാർത്ഥമിത്തമഖിലത്തിനുമൊന്നുപദ ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലിഹം മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമഃ. ഖല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറിവാ പേശിയും സബതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുപത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമഃ. ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവതിയില്ലാതെ കായ്ക്കനിയും അമ്പോടതിന്നരികിൽ വായിക്കുന്നതല്ല പദ നിൻ പാദഭക്തി ഹരിനാരായണായ നമഃ. ധന്യോഹമെന്നുമതി മന്യോഹമെന്നുമതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടുതെന്തിമയ ഒന്നിച്ചു കൂടിയതു നാരായണായ നമഃ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയിലതന്നേറ്റ് നിൻ കരുണവന്മാരി പെയ്തു പുന മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതുമിന്നേ കൃപാനിലയ നാരായണായ നമഃ.
പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമഃ ഫലമില്ലയാതെ മമ വശമൊക്കലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമഃ ബന്ധു കളർത്ത ഗൃഹപുത്രാദി ജന്മമതിൽ വർദ്ധിച്ചു നിന്നുലകിൽ നിൻ തത്വമോർക്കിലുമി അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ പുനരൊന്നാക്കിടല്ല ഹരി നാരായണായ നമഃ ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിമ്പേ നടന്നു മമ എത്തുന്നു ദർദുരമുരത്തോടെ പിമ്പയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമഃ മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസു കായങ്ങൾ ചെയ്തതു എന്തിനു മേലിതുമെല്ലാം നിനക്കുരുതി സന്തോഷമായി വരിക നാരായണായ നമഃ യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരിനാരായണായ നമഃ രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഭണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു നാരായണായ നമഃ ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നു മധു രക്ഷിപ്പതിന്നു മധു ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളതിങ്കേ നുദിച്ചു ഹരിനാരായണായ നമഃ വദനം നമുക്കു ശിഖിവസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദതിയുലകേഴു രണ്ടുമിഹ ഹൃദയം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകൽ അഹമേവ വിശ്വതനു നാരായണായ നമഃ ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പവനു ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടുപത ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരി നാരായണായ നമഃ ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ തവാസ്ഥാനരംഗമിതു നിത്യവുമൊരിക്കലിരുന്നരുൾക വിശ്വൈക വന്ദ്യ ഹരിനാരായണായ നമഃ സത്യം വദാമി മമ ഭൃത്യാദിവർഗവുമതു മർത്തം കളത്ര സുധമിത്രങ്ങളെന്നിവയും ഒക്കെ തത്വർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമഃ ഹരനും വിരിഞ്ചനുമിതമരാധിനായകനും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ അറിവായി മുതൽ കരളിലൊരു പോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമഃ ലത്വം കലർന്നിതുലകാരത്തിന പരിചു തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരി നാരായണായ നമഃ
ശരിയായൊരക്ഷരമതിങ്കേന്നുദിച്ചളവു ലിപിയേഴും അക്ഷരമിതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയായുമായി വരിക നാരായണായ നമഃ. കരുണാപയോധി മമ ഗുരുനാഥനീ സ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ദി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമഃ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കത്താനിതൊരു മൊഴി താൻ പഠിപ്പവർകൾ പതിയാഭവാംബുതിയിൽ നാരായണായ നമഃ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരി നാരായണായ നമഃ. എല്ലാവരും പ്രാർത്ഥനാപൂർവം സകല ലോകത്തിനും മംഗളം ഭവിക്കുന്നതിനും സനാതനധർമ്മം ഈ ലോകത്തിന് ഉത്തരോത്തരം പ്രകാശം ചൊരിയുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ച് ഈ ഹരിനാമകീർത്തന ആലാപനത്തെ ഈ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ എല്ലാ ഈശ്വര ചൈതന്യങ്ങളുടെ പാതാരവിന്ദങ്ങളിലും ഇതിന് വഴികാട്ടിയായ ഇതിന് നമ്മളെ പ്രേരിപ്പിച്ച ശ്യാംജി അദ്ദേഹത്തിൻ്റെ കാൽക്കലും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി ശ്രുതി ശ്യാംജിയുടെ കാൽക്കലും എല്ലാ സജ്ജനങ്ങളുടെയും നന്മയ്ക്കായി നമ്മളുടെ ഓരോരുത്തരുടെയും പാതാരവിന്ദങ്ങളിലും സർവോപരി ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തിൻ്റെ കാൽക്കലും സമർപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ഹരി ഓം.